സാറ്റലൈറ്റുകൾ ചിത്രീകരിച്ച അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ വെച്ച് അതിതീവ്രമായിട്ടുള്ള ഒരു അഗ്നിപർവ്വത സ്ഫോടനത്തിനാണ് ജനുവരി 14-ാം തീയതി നമ്മൾ സാക്ഷ്യം വഹിച്ചത്. ഭൂമിക്ക് ചുറ്റുമായി വ്യത്യസ്തമായിട്ടുള്ള ഓർബിറ്റുകളിൽ ഭൂമിയെ വലം വെച്ചുകൊണ്ടിരിക്കുന്ന ജിയോ സ്റ്റേഷണറി സാറ്റലൈറ്റുകളാണ് ഈ ചിത്രങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചത്. സാറ്റലൈറ്റിലൂടെ ലഭ്യമായിട്ടുള്ള ഈ ചിത്രങ്ങളിലൂടെ ഉച്ചയ്ക്ക് ശേഷമുള്ള നേരങ്ങളിൽ അവിടെ അതിഭീകരമായിട്ടുള്ള ഒരു സ്ഫോടനം നടക്കുന്നതായി കാണുന്നുണ്ട്. ടോങ്കൻ ഐലൻഡുകളുടെ കീഴിൽ വരുന്ന പുതിയതായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ദ്വീപായ ഹുങ്ക ടോങ്ക ഹുങ്ക ഹപ്പായിലാണ് ഇത്തരത്തിലുള്ള ഒരു സ്ഫോടനം സംഭവിച്ചിരിക്കുന്നത്. സ്ഫോടനത്തിന് മുൻപ് ചാരങ്ങൾ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ഒരു തരി മേഘം പോലും നമുക്കവിടെ കാണാൻ സാധിക്കുന്നില്ല. എന്നാൽ സ്ഫോടനം നടന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ 100 കണക്കിന് കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന ചാരങ്ങളുടെ മേഘങ്ങളെ നമുക്ക് കാണാൻ സാധിക്കുന്നു. തീർത്തും ഒറ്റപ്പെട്ട് കിടക്കുന്ന ഈ ഐലൻഡിൽ ആൾതാമസമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അവിടെ നിന്നും വെറും 65 കിലോമീറ്റർ മാറിയാണ് ടോങ്കയുടെ മെയിൻ ഐലൻഡ് സ്ഥിതി ചെയ്യുന്നത്. ഈ ദ്വീപിന്റെ പേര് ടോങ്ക ടാപ്പു എന്നാണ്. ടോങ്കയുടെ തന്നെ തലസ്ഥാന നഗരിയായ നൂക്കു അലോഫ ഇതേ ദ്വീപിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. സ്ഫോടനം നടന്ന് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ നൂക്കു അലോഫയിൽ താമസിക്കുന്ന ആളുകൾ അവിടുത്തെ ചിത്രങ്ങൾ ചിത്രീകരിച്ച് ഇന്റർനെറ്റിൽ അപ്ലോഡ് ചെയ്യുകയുണ്ടായി. അത്തരത്തിൽ നിരവധി ചിത്രങ്ങളാണ് അവിടെ നിന്നും നമുക്ക് ലഭ്യമായിരിക്കുന്നത്. ഈ ചിത്രങ്ങളിലൂടെ ഉച്ചയ്ക്ക് ശേഷമുള്ള തെളിഞ്ഞ ആകാശം നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ആ തെളിഞ്ഞ ആകാശം ഇരുണ്ടു പോകുന്നതും ആ ഭാഗം രാത്രിക്ക് സമാനമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നതായും കാണാൻ സാധിക്കും. അധികം വൈകാതെ തന്നെ അവിടെ നിന്നുള്ള ചിത്രങ്ങളുടെ പ്രവാഹവും അവസാനിക്കുകയുണ്ടായി. ആ ഭാഗത്തെ ഇന്റർനെറ്റ് കണക്ഷൻ വിച്ഛേദിക്കപ്പെട്ടതിനെ തുടർന്നാണ് ഈ ചിത്രങ്ങളൊക്കെ അവസാനിച്ചത്. ആ ദ്വീപിൽ ആൾതാമസം ഇല്ലാത്തത് കൊണ്ട് തന്നെ അത് കാരണം നേരിട്ടുണ്ടായിട്ടുള്ള മരണങ്ങൾ തീർത്തും ഇല്ല എന്ന് തന്നെ പറയാൻ സാധിക്കും. എന്നാൽ അതിനെ തുടർന്ന് അതിഭീകരമായിട്ടുള്ള സുനാമി തിരമാലകളാണ് അവിടെ സൃഷ്ടിക്കപ്പെട്ടത്. പക്ഷേ പസഫിക് ഓഷ്യൻ എന്ന അതിബൃഹത്തായിട്ടുള്ള ഒരു സമുദ്രത്തിന്റെ ഭാഗത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ തിരമാലകൾ പല സ്ഥലങ്ങളിലും എത്തിച്ചേരാൻ കുറേയധികം സമയം എടുക്കേണ്ടി വന്നു. എന്നാൽ ആദ്യം ഈ തിരകൾ എത്തിച്ചേർന്നത് 65 കിലോമീറ്റർ മാത്രം അകലെ സ്ഥിതി ചെയ്യുന്ന ടോങ്കോയിൽ തന്നെയാണ്. എന്നാൽ അതിനുശേഷം ഫിജി, സമോവ, വനാറ്റു, ന്യൂസിലാൻഡ്, ജപ്പാൻ, യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, റഷ്യൻ ഫാർ ഈസ്റ്റ്, ചിലി, പെറു തുടങ്ങിയ രാജ്യങ്ങളിലും തിരകൾ എത്തിച്ചേരുകയുണ്ടായി. തുടക്കത്തിൽ ഈ സുനാമി കാരണമുണ്ടായ മരണങ്ങൾ ഒന്നും തന്നെ രേഖപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ 3 മരണങ്ങൾ സംഭവിച്ചതായി ഗാർഡിയൻ പത്രം പറയുന്നു. പക്ഷേ കുറെ അധികം ആളുകൾ ടോങ്കോയിൽ ഇപ്പോഴും മിസ്സിംഗ് ആയി തന്നെ തുടരുകയാണ്. അങ്ങനെയാണെങ്കിൽ വരും ദിവസങ്ങൾ മരണനിരക്ക് കൂടാനുള്ള സാധ്യതയുമുണ്ട്. ടോങ്കോയിൽ ശരിക്കും ഇതിനെ തുടർന്ന് അതിശക്തമായിട്ടുള്ള ട്രാഫിക് ബ്ലോക്ക് തന്നെയാണ് ഉണ്ടായത്. ഉയർന്ന പ്രദേശങ്ങളിലേക്ക് ആളുകൾ എത്തിച്ചേരാനായി വാഹനങ്ങൾ അവിടേക്ക് ഓടിക്കുകയായിരുന്നു. അതിനെ തുടർന്ന് കുറെ അധികം നേരം അവിടെ വാഹനങ്ങൾ കെട്ടിക്കിടക്കുന്ന ഒരവസ്ഥയുമുണ്ടായി. ആളുകൾ പരിഭ്രാന്തരായതിൽ കുറ്റം പറയാൻ സാധിക്കുകയില്ല. കാരണം സ്ഫോടനം നടന്ന് അധികം വൈകാതെ തന്നെ ഗവൺമെന്റ് ഒരു വാർണിംഗും കൊടുത്തിരുന്നു. അധികം വൈകാതെ തന്നെ ഒരു സുനാമി ഉണ്ടാകുമെന്നായിരുന്നു ആ വാർണിംഗ്. ആ പറഞ്ഞതുപോലെ തന്നെ സുനാമി അവിടെ ഉണ്ടാവുകയും ചെയ്തു. ടോങ്കോയിൽ 15 മീറ്റർ വരെ ഉയരത്തിൽ എത്തിച്ചേർന്ന സുനാമി തിരകളാണ് അടിച്ചത്. ഇത് എത്രമാത്രം ഭീകരമായിരുന്നു എന്ന് മനസ്സിലാക്കാൻ 2004 ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സംഭവിച്ച സുനാമിയുടെ ഉയരം എത്രയാണെന്ന് ഒന്ന് പരിശോധിക്കാം. അത് 15 മുതൽ 30 മീറ്റർ വരെ ആയിരുന്നു. അതായത് ഏകദേശം അതിനോടൊപ്പം തന്നെ കിടപിടിക്കുന്ന ഒരു സുനാമിയാണ് ടോങ്കോയുടെ തീരങ്ങൾ ഉണ്ടായത്. എന്നാൽ അത് ടോങ്കോയുടെ തീരങ്ങളിൽ മാത്രമായിരുന്നു. കുറച്ച് അകലെയുള്ള ദ്വീപുകളിലേക്ക് എത്തും തോറും അതിൻ്റെ ഉയരം വളരെയധികം കുറഞ്ഞു വന്നു. എന്തായാലും 1991 ഫിലിപ്പൈൻസിലെ മൗണ്ട് പിൻഡാബോയിൽ സംഭവിച്ച അഗ്നിപർവ്വത സ്ഫോടനത്തിന് ശേഷം 21-ാം നൂറ്റാണ്ടിൽ സംഭവിച്ച ഏറ്റവും ഭീകരമായിട്ടുള്ള അഗ്നിപർവ്വത സ്ഫോടനം തന്നെയായിരുന്നു ഹുങ്ക ടോങ്ക ഹുങ്ക ഹപ്പായിൽ നടന്നത്. 2014 മുതൽ ഈ അഗ്നിപർവ്വതം ശാന്തമായി തന്നെയാണ് തുടർന്നു പോയിരുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം അവസാനം, അതായത് 2021 ഡിസംബർ മാസം 20-ാം തീയതി ഒരു സ്ഫോടനം സംഭവിക്കുകയുണ്ടായി. അതിനുശേഷം ചെറിയ തരത്തിലുള്ള തുടർ ചലനങ്ങളും അവിടെ സംഭവിക്കുകയുണ്ടായി. പിന്നീട് ഡിസംബർ മാസം 25-ാം തീയതി കുറച്ചുകൂടി ഭീകരമായിട്ടുള്ള ഒരു സ്ഫോടനം കൂടി സംഭവിച്ചു. അതിനെ തുടർന്നുള്ള തുടർ ചലനങ്ങൾ ജനുവരി മാസം 11-ാം തീയതി വരെ നീണ്ടു നിൽക്കുകയുണ്ടായി. 11-ാം തീയതിക്ക് ശേഷം അത് തികച്ചും ശാന്തമായി തന്നെയാണ് കാണപ്പെട്ടത്.
പക്ഷേ 3 ദിവസങ്ങൾക്ക് ശേഷം, അതായത് 2022 ജനുവരി മാസം 14 അതിഭീകരമായിട്ടുള്ള ഒരു സ്ഫോടനം അവിടെ സംഭവിക്കുകയായിരുന്നു. ആ സ്ഫോടനത്തെ തുടർന്ന് അവിടെ ഉണ്ടായ ചാരത്തിന്റെ ഉയരമെന്ന് പറയുന്നത് 20 കിലോമീറ്ററോളം ആയിരുന്നു. ഏകദേശം 65 കിലോമീറ്ററോളം വരെ അത് വ്യാപിച്ച് കിടക്കുകയും ചെയ്തു. അതായത് തൊട്ടടുത്തുള്ള ആൾതാമസമുണ്ടായിരുന്ന ടോങ്കോയുടെ മെയിൻ ഐലൻഡിൽ വരെ അത് എത്തിച്ചേർന്നു. അഗ്നിപർവ്വതത്തിന്റെ ഭീകരമായിട്ടുള്ള ശബ്ദം 65 കിലോമീറ്റർ അകലെയുള്ള ടോങ്കോയുടെ തലസ്ഥാന നഗരിയായ നൂക്കു അലോഫയിൽ പ്രകമ്പനം കൊണ്ടിരുന്നു. അധികം വൈകാതെ തന്നെ ചാരങ്ങൾ കൊണ്ടും ചെറിയ കല്ലുകൾ കൊണ്ടും സൃഷ്ടിക്കപ്പെട്ട വലിയ ഒരു മഴ തന്നെ അവിടെ സംഭവിക്കുകയുണ്ടായി. കല്ലുമഴ എന്ന് പലപ്പോഴും നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ, എന്നാൽ കല്ലുമഴ നേരിട്ട് സംഭവിക്കുകയായിരുന്നു ടോങ്കോയിൽ. ഏകദേശം 840 കിലോമീറ്ററോളം അകലെ സ്ഥിതി ചെയ്യുന്ന മറ്റൊരു ദ്വീപ് രാജ്യമാണ് സമാവോ. അവിടെ ഒരു ഇടിമുഴക്കത്തിന്റെ ശബ്ദമാണ് അവർ കേട്ടത്. അഗ്നിപർവ്വതത്തിൽ നിന്നും 2000 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന മറ്റൊരു രാജ്യമാണ് ന്യൂസിലാൻഡ്. എന്നാൽ ന്യൂസിലാൻഡിൽ ഈ ശബ്ദം കേൾക്കുന്നത് സംഭവം നടന്ന് 2 മണിക്കൂറുകൾ കഴിഞ്ഞതിന് ശേഷമായിരുന്നു. കാരണം ശബ്ദത്തിന് സഞ്ചരിച്ച് അത്രയും ദൂരം എത്തിച്ചേരാൻ 2 മണിക്കൂറോളം വേണ്ടി വന്നിരുന്നു. നാസയുടെ പഠനങ്ങൾ പറയുന്നത് പുതിയതായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു ദ്വീപാണ് ഹുങ്ക ടോങ്ക ഹുങ്ക ഹപ്പായി. പുതിയൊരു ദ്വീപ് അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സ്ഫോടനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഇപ്രകാരം തന്നെ മറ്റൊരു ദ്വീപ് ജപ്പാനിലും ഉണ്ടാകുന്നുണ്ട്. എന്നാൽ അവിടെ നമുക്ക് സ്ഫോടനങ്ങൾ കാണാൻ സാധിക്കുകയില്ല, പക്ഷേ ലാവയുടെ സാന്നിധ്യം എല്ലായ്പ്പോഴും അവിടെ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള എക്സ്പ്ലോസീവ് ഇറപ്ഷനുകളൊന്നും നമുക്ക് ജപ്പാനിൽ കാണാൻ സാധിക്കുകയില്ല. എന്നാൽ അടിക്കടി ഭൂകമ്പം ഉണ്ടാകുന്നത് അവിടെ സാധാരണഗതിയിൽ നടക്കുന്ന ഒരു പ്രതിഭാസം മാത്രമാണ്. അവസാനമായി എക്സ്പ്ലോസീവ് ഇറപ്ഷനിലൂടെ ഒരു ദ്വീപ് ഉണ്ടായത് ായിരുന്നു. അവിടെ ഏറ്റവും അവസാനമായി രേഖപ്പെടുത്തിയ എക്സ്പ്ലോസീവ് ഇറപ്ഷൻ സംഭവിച്ചത് 1963 ഐസ്ലൻഡിൽ സ്ഥിതി ചെയ്യുന്ന സട്സേ ദ്വീപിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. നമ്മൾ ഇതുവരെ കണ്ടെത്തിയിട്ടുള്ള ദ്വീപുകൾ വെച്ച് ഏറ്റവും പുതിയ ദ്വീപ് ഇത് തന്നെയാണ്. എന്നാൽ ഇതിന് കാരണമായി മാറിയ എക്സ്പ്ലോസീവ് ഇറപ്ഷനുകൾ സംഭവിച്ചത് 1963 അതുകൊണ്ട് തന്നെ ഇവയെ നൂതനമായിട്ടുള്ള സാറ്റലൈറ്റുകളുടെ സഹായത്താൽ ചിത്രീകരിക്കാൻ നമുക്ക് സാധിച്ചിരുന്നില്ല. നിലവിൽ ഹുങ്ക ടോങ്ക ഹുങ്ക ഹപ്പായി 2 ദ്വീപുകളാണ്, ഹുങ്ക ടോങ്കയും ഹുങ്ക ഹപ്പായിയും. എന്നാൽ ഇവ രണ്ടിനെയും കണക്ട് ചെയ്തുകൊണ്ട് പുതിയൊരു ലാൻഡ് മാസ് സമുദ്രത്തിന്റെ അടിയിൽ നിന്നും മുകളിലേക്ക് ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. തീർത്തും വിചിത്രമായി കാണപ്പെടുന്ന ഒരു ലാൻഡ്സ്കേപ്പാണ് ഇപ്പോൾ നമുക്ക് ആ 2 ദ്വീപിൻ്റെയും ഇടയിലായി കാണാൻ സാധിക്കുന്നത്. കുറച്ച് വർഷങ്ങൾ കൂടി കഴിയുമ്പോഴേക്കും അത് പൂർണ്ണമായിട്ടും ഒരു ലാൻഡായി മാറി എന്ന് നമുക്ക് പറയാൻ സാധിക്കും. പുതിയതായി ഉയർന്നു വന്നിരിക്കുന്ന ആ ലാൻഡ് മാസ് തീർത്തും ദുർബലമായിട്ടുള്ള ഒരു ലാൻഡാണ്. എന്നാൽ കുറച്ച് വർഷങ്ങൾ കൂടി കഴിയുമ്പോൾ കുറെ കൂടി കാഠിന്യമേറിയ ഒരു പ്രതലം അവിടെ ഉണ്ടാകുന്നതാണ്. ബ്രൈറ്റ് കേരളൈറ്റ്സിനുള്ള ബ്രൈറ്റ് ചോദ്യം ഇങ്ങനെയാണ്: ഹുങ്ക ടോങ്ക ഹുങ്ക ഹപ്പായി ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? നിങ്ങൾക്കും ബ്രൈറ്റ് കേരളൈറ്റ് എന്ന യൂട്യൂബ് ചാനലിന്റെ ഭാഗമാകണോ? അങ്ങനെയെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടണോട് ചേർന്ന് കാണുന്ന ജോയിൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.